it's me, 946. അപ്പോൾ ഒത്തിരി നാളുകൾക്ക് ശേഷം നമ്മൾ നല്ലൊരു ലോങ് പിടിക്കാൻ പോവാണ്. അപ്പോൾ കുറേ നാളായിട്ടുള്ളൊരു ആഗ്രഹമാണ് മൂന്നാർ പോകണം. അപ്പോൾ നീലക്കുറിഞ്ഞ് പൂത്തിരിക്കുന്ന സമയമാണ്. അപ്പോൾ നമ്മൾ പോവുകയാണ്. അപ്പോൾ കുട്ടിക്കാനം അടുത്തുകൊണ്ടിരിക്കുകയാണ്. അപ്പം ഫുള്ള് കോട ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ഞങ്ങൾ രാവിലെ ഒരു 5 മണിയായപ്പോൾ ഇറങ്ങി. അപ്പോൾ ഇങ്ങനെ ട്രാവൽ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മൾ ഫസ്റ്റ് ഡെസ്റ്റിനേഷൻ കുട്ടിക്കാനമാണ്. അപ്പോൾ അവിടെ കുറച്ച് കാര്യങ്ങൾ കണ്ട് ഇന്ന് അവിടെ സ്റ്റേ ചെയ്ത് നാളെ രാവിലെ മൂന്നാർ പോകാനുള്ള പരിപാടിയാണ്. അപ്പോൾ വീഡിയോ എല്ലാം നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെന്ന് കരുതുന്നു. കൂടുതൽ സപ്പോർട്ട് വേണം. അപ്പോൾ നമുക്ക് ഈ യാത്ര പൊളിക്കാം. മൂന്നാറിലെ നീലക്കുറിഞ്ഞിയുടെ കാഴ്ചയും കുട്ടിക്കാനത്തിൻ്റെ കോടമഞ്ഞും നമുക്ക് ആസ്വദിച്ച് അടിപൊളി ഒരു യാത്ര പോകാം. അപ്പോൾ വെച്ച് താമസിപ്പിക്കാതെ ലെറ്റ്സ് ഗോ ഫോർ ദ ഹണ്ട്. നമ്മളിപ്പം ഒരു റൂമിൽ എത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ കൂട്ടത്തിലുള്ള ജിത്തു ഇവിടെ റൂമിലുണ്ടായിരുന്നു. ഇന്നലെ വന്നായിരുന്നു അവൻ. അപ്പോൾ ഇന്നലെ അവൻ ഇവിടെ സ്റ്റേ ആയിരുന്നു. അപ്പോൾ ഞങ്ങൾ രാവിലെ എത്തി. അപ്പോൾ ഇവിടെ കയറി ഒന്ന് ഫ്രഷായി അവർ ബാക്കി ബാഗും കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്തുകൊണ്ടിരിക്കുന്നു. അപ്പോൾ നമ്മൾ ഇവിടുന്ന് നേരെ ഇനി പോകുന്നത് സത്രം എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. അതൊരു ഓഫ് റോഡ് ഡെസ്റ്റിനേഷനാണ്. അവിടെയാണ് നമ്മൾ കുട്ടിക്കാനത്തെ ഒരു ഡേ സ്പെൻഡ് ചെയ്യാൻ പോകുന്നത്. പിന്നെ അതോടൊപ്പം തന്നെ ചെറിയ ചെറിയ കുറച്ച് സ്പോട്ടുണ്ട്. അന്നേരം അവിടോട്ടൊക്കെ നമ്മൾ പോകുന്നുണ്ട്. അപ്പോൾ ഇനി പോകുന്ന വഴിയിലെ കാഴ്ചകളായി നമുക്ക് കാണാം. എങ്ങനെ ഉണ്ടായിരുന്നു ഇന്നലത്തെ ഇവിടെ? അഫോർഡബിൾ ആണോ? ഇന്നലെ ഒരു ദിവസം എത്ര കൊടുത്തു? ഇന്നലെ 400 രൂപ. 500 വെച്ച് 100 ഡിസ്കൗണ്ട് വന്നു. ആ, അപ്പം നമ്മൾ ബാച്ചിലേഴ്സും പിന്നെ ഇങ്ങനെ ട്രാവൽ ചെയ്യുന്നവർക്കാണെങ്കിൽ താമസിക്കുകയും ഇവിടെ വൃത്തിയുള്ള ഹോട്ടൽ എന്ന് പറയാൻ ഇതേ ഉള്ളൂ. ഫുഡും ഉണ്ട്. ഫുഡും ഉണ്ട്, റെസ്റ്റോറന്റ് ഉണ്ട്. അപ്പം അല്ലെങ്കിൽ വണ്ടി വരും. ഓക്കെ. ഈ കടയുടെ എന്തായാലും നമ്പറും കാര്യങ്ങളും ഞാൻ താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിരിക്കാം. അപ്പം നിങ്ങൾക്ക് ട്രാവൽ ചെയ്ത് ഇങ്ങനെ ബാച്ചിലേഴ്സ് ആണെങ്കിൽ നിങ്ങൾക്ക് ഇവിടെ വന്ന് സ്റ്റേ ചെയ്യാൻ പറ്റും. വലിയ പ്രൈസും കാര്യങ്ങളും ഇല്ല. അത് നല്ല നീറ്റാണ്. ഞാനും ഉപയോഗിച്ചായിരുന്നു. നല്ല നീറ്റായിട്ടുള്ളൊരു സെറ്റപ്പാണ്. അപ്പോൾ ഞാൻ ഇന്ന് റൈഡ് ഇല്ല. ഞാൻ ഒതുക്കി ബാക്ക് സീറ്റ് ഇരിക്കാൻ വെച്ചു. അൻസുവിനെ കൊണ്ട് മൊത്തം റൈഡ്. എങ്ങനെയുണ്ട് അൻസു? കൊറോണ പിടിച്ചോനെ ഓടിക്കണം. നീ കൊറോണ സീനില്ല. ഞങ്ങൾ അങ്ങനെ ആരോടും ഞങ്ങൾ ഈ 3 പേര് തമ്മിൽ നിൽക്കുന്നുള്ളൂ. വേറെ ആരുമായിട്ടും ഞങ്ങൾ കോണ്ടാക്ട് ഇല്ല. ഫുഡ് അന്നേരം നമ്മൾ അങ്ങനെയുള്ളൊരു പ്രിപ്പറേഷനാണ്. മാക്സിമം ഫുഡ് നമ്മുടെ കൈ കരുതിയിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ ഒരു രീതിയിലാണ് നമ്മൾ പൊക്കോണ്ടിരിക്കുന്നത്. നമ്മൾ ഒരുപാട് മിങ്കിൾ ചെയ്യാതിരിക്കുന്നത് ഇപ്പോൾ വലിയ പ്രശ്നം വരത്തില്ല. നമ്മൾ നമ്മുടെ കാര്യം നോക്കി ട്രാവൽ ചെയ്യാം. അല്ലേ? അപ്പോൾ അങ്ങനെ ആകുമ്പോൾ വലിയ സീൻ വരാൻ ചാൻസ് ഇല്ല. കൊറോണ വരത്തില്ല. എന്തായാലും നമ്മൾ ഇങ്ങനെ പൊക്കോണ്ടിരിക്കുകയാണ്. ഇത് പുറയിൽ വെച്ച് കപ്പിച്ച് വെക്കുന്നുണ്ട്. അപ്പോൾ നമ്മളിങ്ങനെ നമ്മുടെ എന്താ പറയുക സ്ഥലത്തിന് വരുന്നത് സത്രം പൊക്കോണ്ടിരിക്കുകയാണ്. നമ്മളിപ്പം പരുന്തുംപാറ റൂട്ട് ഓടിക്കൊണ്ടിരിക്കുകയാണ്. നല്ല തണുപ്പുണ്ട്. അപ്പോൾ അവിടെ ചെന്നിട്ട് ബാക്കിയുള്ള കാഴ്ചകൾ മാക്സിമം നിങ്ങളിലേക്ക് എത്തിക്കാം. അപ്പോൾ നമ്മളിപ്പോൾ എത്തിയിരിക്കുന്നത് പരുന്തുംപാറയാണ്. അപ്പോൾ സത്രം പോകുന്ന വഴിക്ക് തന്നെയാണ് അന്നേരം ഇതും. അപ്പോൾ കണ്ടപ്പോൾ നമ്മളൊന്ന് നിർത്തി മല കണ്ടപ്പോൾ ഒന്ന് കയറണമെന്ന് തോന്നി. നമ്മൾ കയറിയേക്കെന്ന് വിചാരിച്ചു. ഇങ്ങനെ ഓടിച്ച് ആ ഒരു മലയുടെ മണ്ടയ്ക്ക് കയറ്റാനുള്ള പരിപാടിക്കാണ്. അപ്പോൾ ഗൈസ് ഞാനിങ്ങനെ നടന്ന് കയറി. അമ്മ ബൈക്കും കൊണ്ട് വരികയാണ്. അപ്പോൾ ഒത്തിരി റിസ്ക് എടുക്കണ്ടെന്ന് വിചാരിച്ചു. അപ്പോൾ ഞാനിങ്ങനെ മേപ്പോട്ട് കയറി. അപ്പോൾ ഇനി അവർ വരുന്ന വീഡിയോ ഞാൻ കാണിക്കാം.
എന്തുവാടാ? ബ്രേക്ക്? അപ്പൊ ഗൈസ് അങ്ങനെ മേളിലെത്തിയിട്ടുണ്ട്. അവന്മാരെല്ലാം മേളിൽ എത്തി. എങ്ങനെ ഉണ്ടായിരുന്നു? ബ്രേക്കിന് ചെറിയൊരു പണി ഇട്ടിട്ടുണ്ട്, ബാക്ക് ബ്രേക്കിന്. അത് എന്തുകൊണ്ടാ ചാൻസ് പറ്റിയേ? ജാമായോ? അപ്പൊ എങ്ങനാ, സീനാണോ? എന്റെ ദൈവമേ, മൂന്നാർ ചെന്നാ മതിയായിരുന്നു. അപ്പോ എന്തായാലും അടിപൊളി വ്യൂ ആണ് കേട്ടോ. ഇവിടുത്തെ വ്യൂ നിങ്ങളെ കാണിച്ചു തരാം. പരുന്തുംപാറ വ്യൂ പോയിന്റ് വേറെയാണ്. അപ്പോൾ നമ്മൾ അങ്ങോട്ട് പോയില്ല, അവിടെ അത്യാവശ്യം ക്രൗഡാണ്. നമ്മൾ ക്രൗഡുള്ള സ്ഥലത്തേക്ക് പോകുന്നില്ല, നമ്മൾ ഒറ്റപ്പെട്ട് മാറി നിൽക്കുന്ന സ്ഥലത്തേക്കാണ് കൂടുതൽ പോകാൻ ആഗ്രഹിക്കുന്നത്. കാരണം ഈ കോവിഡിൻ്റെ ഒരു പ്രശ്നം കാരണമാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത്. അപ്പോൾ ഞങ്ങൾ തിരിച്ചിറങ്ങുവാണ്, ഇവിടുന്ന് തിരിച്ചിറങ്ങുവാണ്. അപ്പോൾ ആ വണ്ടിയുടെ ബ്രേക്കിനാണ് ചെറിയ കംപ്ലൈൻ്റ് ഉള്ളത്. നല്ല സ്റ്റീപ്പായിട്ടുള്ള ഇറക്കം കേട്ടോ, നല്ല രീതിയിലുള്ള ഇറക്കമാണ്. അപ്പോൾ അവർ രണ്ടും സേഫായിട്ട് താഴേക്ക് എത്താറായി. അപ്പോൾ ഇനി എനിക്ക് നടന്നിറങ്ങണം, കുറച്ച് പണിയുണ്ട്. കയറുന്നതിൻ്റെ അത്രയും പണിയില്ല, ഈസി ആയിട്ട് താഴോട്ട് ഇറങ്ങാൻ. അപ്പോൾ ഇനിയിപ്പോൾ താഴെ ചെല്ലണം. താഴെ എത്തിയിട്ട് നമ്മൾ നേരെ സത്രം പിടിക്കാനുള്ള പരിപാടിയാണ്. അപ്പോൾ ഞാൻ ഇനി നടക്കട്ടെ, താഴോട്ട് പോകണം. വളരെ ബ്യൂട്ടിഫുള്ളാണ് കാണാൻ കേട്ടോ. ഈ പരുന്തുംപാറ എന്ന് പറഞ്ഞാൽ തന്നെ നല്ലൊരു അട്രാക്ഷനായിട്ടുള്ള സ്ഥലമാണ്. അപ്പോൾ ഞങ്ങൾ ജീപ്പിൽ വരാനെ കൊണ്ടാണ് ഇരുന്നത്. പിന്നെ ഫണ്ടിൻ്റെ പ്രശ്നം, അങ്ങനെ കുറച്ച് പ്രശ്നം വന്നപ്പോഴാണ് ഞങ്ങൾ നേരെ ബൈക്കിലേക്ക് ആക്കിയത്. ജീപ്പിലായിരുന്നാൽ നമുക്ക് ഇത്രയും പേടിക്കണ്ട, നമുക്ക് അടിപൊളിയായിട്ട് ഓഫ് റോഡ് ചെയ്യാൻ പറ്റുന്നൊരു സ്ഥലമാണ്. ബൈക്കിലാകുമ്പം ഇച്ചിരി ബുദ്ധിമുട്ടാണ്, എന്നാലും കുഴപ്പമില്ല. അപ്പം ഇവിടുത്തെ വ്യൂ എന്ന് പറഞ്ഞാൽ അതിമനോഹരമായ വ്യൂ ആണ്. ഇപ്പം കോടയൊക്കെ ഇറങ്ങി ചെറിയ വെയിൽ നിൽക്കുന്ന ഒരു സമയമാണ്. അപ്പോൾ കണ്ടില്ലേ, ആ ഒരു ഭാഗത്ത് കുറച്ച് ഭാഗത്ത് വെട്ടം അടിക്കുന്നുണ്ട്, കുറച്ച് ഭാഗത്ത് നല്ല തണൽ. മൊത്തത്തിൽ എന്താ നല്ല രസമാണ്, മൊത്തത്തിൽ ഒരു മൂഡാണ്. അങ്ങനെ ഞാൻ താഴെ എത്തിയിരിക്കുകയാണ്. അപ്പോൾ 350 ആണ്, ക്ലാസിക് 350 ആണ് ഞങ്ങൾ എടുത്തിരിക്കുന്നത്. അപ്പോൾ അത്യാവശ്യം ഫ്യൂൽ എക്കണോമി തരുന്ന വണ്ടിയായതുകൊണ്ടാണ് ഇത് തന്നെ എടുത്തത്. നമ്മൾ ഇവിടുന്ന് തിരിച്ചിറങ്ങുവാണ്. ഇത് നമ്മുടെ ഒരു ഡെസ്റ്റിനേഷനായിട്ട് നമ്മൾ വെച്ചിട്ടില്ലായിരുന്നു. അപ്പോൾ നമ്മൾ ഇനിയും പോകുന്നതെന്ന് പറഞ്ഞാൽ നമ്മുടെ സത്രം എന്ന് പറയുന്ന സ്ഥലത്താണ്. സത്രത്തിൽ ചെന്നിട്ട് അവിടുത്തെ കാഴ്ചകൾ കാണാം. അപ്പോൾ ഇത് നമ്മുടെ ഡെസ്റ്റിനേഷൻ അല്ലായിരുന്നു, നമ്മുടെ പ്ലാൻ ചെയ്ത ഡെസ്റ്റിനേഷനിൽ പോകുന്ന റൂട്ടായിട്ടാണ് നമ്മളിത് എടുത്തത്. അപ്പോൾ നമുക്കിനിയും സത്രത്തിൽ കാണാം. എങ്ങനെയാണ് ഇങ്ങോട്ടുള്ള റൂട്ട്? നേരെ പരുന്തുംപാറയിൽ വന്ന് ആ ഇറക്കം ഇറങ്ങി വൈകോളൂർ റോഡ് വരും. അവിടെ ലെഫ്റ്റ് എടുത്ത് ഡാക്ടർ റോഡ് നേരെ വന്നാൽ മതി. അവിടെ ബോർഡ് വെച്ചിട്ടുണ്ട്, നമുക്ക് മനസ്സിലാവും. റോഡ് നാട്ടിലെല്ലാം ബോർഡുണ്ട്, ബോർഡ് നോക്കി വന്നാൽ മതി. ഓക്കെ ഓക്കെ. അപ്പോൾ നമ്മുടെ പരുന്തുംപാറയിൽ എത്ര കിലോമീറ്റർ ഉണ്ട്? പരുന്തുംപാറ ഏകദേശം ഒരു 5-6 കിലോമീറ്റർ കാണും. അത്രയൊക്കെ ഉള്ളൂ, പക്ഷെ നല്ല ഒരു ഓഫ് റോഡും കാര്യങ്ങളെല്ലാം ഉണ്ട്. വണ്ടി മാറി, ഞാനിപ്പോൾ ജിത്തുവിൻ്റെ കൂടാണ്. ജിത്തു
ഇവിടുത്തെ കാഴ്ചകളെന്തോ നോക്കാം. എന്തായാലും ഇത്രയും വന്നത് ഞങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു. നല്ല ഒരു ഓഫ് റോഡും കാര്യങ്ങളൊക്കെ ഉണ്ട്. അത്ര ടഫായിട്ടുള്ള ഓഫ് റോഡൊന്നും അല്ല. നോർമൽ ബൈക്കിൽ കയറി വരും, നൈസായിട്ട് വരും. ഒരു രക്ഷയില്ലാത്ത ലൊക്കേഷനാണ് കേട്ടോ. ബാക്ക്ഗ്രൗണ്ടൊക്കെ കേട്ടോ ഏതെങ്കിലും വരച്ചു വെച്ചേക്കുന്നിട്ടിരിക്കുന്നു. അതുപോലെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണ്. നീല കളർ നല്ല ആ ഒരു സൈഡിലൊക്കെ ആണെങ്കിൽ നല്ല നീല കളർ സ്കൈയും അതുപോലെ തന്നെ ക്ലൗഡൊക്കെ നല്ല രീതിയിൽ വന്ന് കിടപ്പുണ്ട്. ഈ ഭാഗത്തായിട്ട് കോടയും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. ഒരു രക്ഷയില്ലാതാണ്. ഇവിടെ നല്ല ഗ്രീനറി ഒക്കെ കിടപ്പുണ്ട്. നല്ല അടിപൊളി ലൊക്കേഷനാണ്. ഒരു രക്ഷയില്ല. നമുക്ക് വന്ന് ടൈം സ്പെൻഡ് ചെയ്യാനും അടിച്ചു പൊളിക്കാനും അതുപോലെ കയറി വരുമ്പോൾ ഭയങ്കര ഓഫ് റോഡുണ്ട്. അപ്പോൾ അത് എൻജോയ് ചെയ്തുകൊണ്ടാണ് വിളിക്കും. എന്ന് പറഞ്ഞാൽ ചൂടില്ല, നല്ല കാറ്റാണ്, തണുത്ത കാറ്റടിച്ചിരിക്കുക. നമ്മൾ ഈ വെയിലുണ്ടെങ്കിലും ആ ഒരു വെയിലും കാര്യങ്ങളൊന്നും നമുക്കറിയുന്നില്ല. നല്ലൊരു ക്ലൈമറ്റാണ്. അതുപോലെ തന്നെ ഇവിടെ എന്തോ ഒരു വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്. അറിഞ്ഞത് എന്തോ നേവി ബേസ് എന്തോ സംഭവം വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇത്രയും നല്ലൊരു സ്ഥലം വെട്ടിമുട്ടിക്കൊണ്ടിരിക്കുകയാണ്. ഒരു അത്രയും ഭാഗത്ത് മാത്രമേ ഇങ്ങനെ ഒരു സിമെൻറ്റ് കോൺക്രീറ്റൊക്കെ കിടക്കുന്നു. ബാക്കിയെല്ലാം നല്ല നേച്ചർ, നല്ല എന്താ പറയുക. ഇവിടെ കുറേ നേരം നമ്മൾ സ്പെൻഡ് ചെയ്തു. ഏകദേശം അരമണിക്കൂർ നമ്മൾ സ്പെൻഡ് ചെയ്തു. അപ്പോൾ നമ്മളിനി മൂന്നാറാണ് പോകുന്നത്. പോകുന്ന വഴിക്കെങ്ങാണോ ഇനി എന്തെങ്കിലും സ്പോട്ട് ഉണ്ടെങ്കിലേ കയറത്തുള്ളൂ. നമ്മുടെ മെയിൻ ഡെസ്റ്റിനേഷൻ മൂന്നാർ. അടിപൊളി ഒരു സ്ഥലമാണ്. അതെന്ന് വെച്ചാൽ നീലക്കുറിഞ്ഞി പൂത്തിയിരിക്കുന്ന ഒരു പ്ലേസ് ഉണ്ട് ഇപ്പോൾ മൂന്നാറിൽ. അപ്പോൾ അവിടോട്ടാണ് നമ്മൾ പോകുന്നത്. അപ്പോൾ നമ്മൾ ഈ വീഡിയോ ചെയ്യാൻ ഉദ്ദേശിക്കുന്നത് രണ്ടായിട്ടാണ്, സ്പ്ലിറ്റ് ആയിരിക്കും. പാർട്ട് 1 പാർട്ട് 2 ആയിരിക്കും. അപ്പോൾ അതായിരിക്കും കൂടുതൽ നല്ലത്. അല്ലെങ്കിൽ മൊത്തത്തിൽ കയറ്റിയിട്ട് കഴിഞ്ഞാൽ അത് ഒത്തിരി ലോങ് ആയി പോകും. അപ്പോൾ സ്പ്ലിറ്റായി രണ്ടായിട്ടായിരിക്കും ചെയ്യുന്നത്. അപ്പോൾ വീഡിയോ കാണണം കേട്ടോ. അതോടൊപ്പം തന്നെ ആ ബെല്ലൈക്കണുണ്ടല്ലോ തല്ലി പൊട്ടിച്ചേക്ക്, സബ്സ്ക്രൈബ് ആയിട്ട് ചവിട്ടിലും പൊട്ടിച്ചേക്ക്. നിങ്ങളുടെ സപ്പോർട്ടാണ് എനിക്ക് കൂടുതൽ നല്ല വീഡിയോസ് ചെയ്യാനുള്ളൊരു മോട്ടിവേഷൻ. അപ്പോൾ ഇവിടെ ഞാൻ ഈ മല നടന്നിറങ്ങണം. എല്ലായിടത്തും ഞാൻ നടന്നിറങ്ങണമല്ലോ ദൈവമേ. അപ്പോൾ ഇനിയിപ്പം നമ്മളിനി ഒരു ചെറിയ വാട്ടർഫോൾസ് ഉണ്ട്. അടിപൊളി ഒരു വാട്ടർഫോൾസാണ്, കുട്ടിക്കാനത്താണ്. അപ്പോൾ അങ്ങോട്ടേക്കാണ് നമ്മുടെ അടുത്ത യാത്ര. നമ്മൾ വേറൊരു ഡെസ്റ്റിനേഷനിൽ എത്തിയിരിക്കുകയാണ്. ഇത് നമ്മുടെ MPC കോളേജാണ്, എഞ്ചിനീയറിംഗ് കോളേജ്. അപ്പോൾ അതിൻ്റെ അടുത്തായിട്ടൊരു വാട്ടർഫോൾസ് ഉണ്ട്. ഈ നിൽക്കുന്ന മൊത്തം തേയിലയാണ്. അപ്പോൾ ആ വാട്ടർഫോൾസ് വളരെ നൈസായിട്ടുള്ള വാട്ടർഫോൾസ് ആണെന്നാണ് അറിഞ്ഞത്. അപ്പോൾ നമ്മുടെ ഒരു ഫ്രണ്ട് ഇവിടെ പഠിക്കുന്നുണ്ട്, പുള്ളിയാണ് പറഞ്ഞത് നൈസ് സ്ഥലമാണെന്ന്. അപ്പോൾ നമുക്ക് എന്തായാലും ഒന്ന് പോയി നോക്കാം. നമുക്കിനി നടന്ന് ബാക്കിയുള്ള കാഴ്ച നോക്കാം. ഒത്തിരി ഒഴുക്കുള്ള സ്ഥലമല്ല, നൈസായിട്ട് വന്നിരിക്കുക ഒരു വൈബുള്ള സ്ഥലമാണ്. അതായത് കോളേജിന് അടുത്ത് തന്നെയുള്ള സ്ഥലമാണ്. അപ്പോൾ ഇപ്പോൾ വെള്ളം കുറവാണ്. ഇതിന് മുമ്പ് വന്നപ്പോൾ വെള്ളം ഉണ്ടെന്നാണ് അറിഞ്ഞത്.
അപ്പോൾ നമ്മളിവിടെ നേരത്തെ വന്നപ്പം ഒരു ഹെലിക്യാം ഷോട്ട് എടുത്തായിരുന്നു. അത് നമ്മളിതിനകത്ത് ആഡ് ചെയ്യാം. അപ്പോൾ ഈ ഒരു സ്ഥലത്തിൻ്റെ കൂടുതൽ വിവരം നമുക്കറിയാം. അതുപോലെ തന്നെ നമ്മൾ ഈ സ്ഥലത്ത് ഒത്തിരി സ്പെൻഡ് ചെയ്യുന്നില്ല. നമുക്ക് ഇത് വരേണ്ട വഴി എന്ന് പറഞ്ഞാൽ നമ്മുടെ പരുന്തുംപാറന്ന് വരുമ്പോൾ ഫസ്റ്റ് കാണുന്ന പൈൻ ഫോറസ്റ്റിൻ്റെ ഓപ്പോസിറ്റ് കിടക്കുന്ന വഴിയാണ്. ആ വഴി താഴോട്ട് ഇറങ്ങി വരുമ്പോൾ ഈ ഒരു ലൊക്കേഷൻ കാണാം. കുറച്ച് നടക്കണം. അപ്പോൾ ഞങ്ങൾ മുന്നത്തേക്ക് അവിടെ വെച്ചു. ജിത്തു ഇറങ്ങിയില്ല, ജിത്തു അവിടെ നിൽക്കുകയാണ്. അപ്പോൾ ലഗേജൊക്കെ ഉണ്ടായതുകൊണ്ട് അവിടെ വെച്ചു. അപ്പോൾ ഞങ്ങൾ ഇവിടുത്തെ തെറിക്കുകയാണ്. അപ്പോൾ അടുത്ത ലൊക്കേഷൻ എത്തുമ്പോൾ കാണാം. ഈ ഷൂ ഒക്കെ വേണമെങ്കിൽ